അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരു ചിക്കൻ ബന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം 1.5 ടീസ്പൂൺ ഈസ്റ്റും 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1.5 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. പാലിലാണ് കുഴച്ചെടുക്കേണ്ടത്, വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 2 വലിയ സ്പൂണിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. എത്ര കുഴക്കാൻ പറ്റും അത്ര കുഴച്ചെടുക്കണം. എന്നാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും. നമ്മളെ ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ലാസ്റ്റ് കുറച്ചും കൂടി ബാക്കിയില്ല ഓയിലും കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മേലെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഇതുപോലൊരു ബോൾസ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമുക്ക് കൈക്ക് എത്ര പിടിക്കാൻ പറ്റുന്ന അത്ര ഇല്ല ബോൾസ് എടുത്താൽ മതി. നല്ലോണം വലുതാക്കി എടുക്കണ്ട, ഇത് വീണ്ടും പൊങ്ങി വരും. അപ്പം ഇതുപോലെ പാകത്തിന് ബോൾസാക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദൂരെ വിട്ട് വെക്കണം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അത് പൊങ്ങി വരും. അപ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൂരെ വെച്ചാൽ മതി. ഒരു പ്ലേറ്റിൻ്റെ അടിയിൽ ഓയിൽ തടയി കൊടുക്കണം, ഇല്ലെങ്കിൽ പറ്റിപ്പിടിക്കും. അപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഒരു 1/4 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുങ്ങനെ കട്ടാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു വലിയ സ്പൂണിന് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബേസിലില്ലെങ്കിൽ ഒറിഗാനോ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഇട്ട് കൊടുത്തതാണ്. പിന്നെ 1 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഹോട്ട് ആൻഡ് സ്വീറ്റിൻ്റെ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കളറ് ചേർക്കുന്നുണ്ട്. ഇഷ്ടമില്ല ആൾ കളറ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഈ മസാലയെല്ലാം ചിക്കന് നന്നായിട്ട് പിടിപ്പിക്കണം. നന്നായിട്ട് കുഴച്ച് പിടിപ്പിക്കണം. ഈ സമയം കൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പം നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 4 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. നന്നായിട്ട് പൊരിഞ്ഞ് വരണ്ട. പൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മാറ്റി കൊടുത്തിട്ടുണ്ട്.
പകുതി വേവാകുമ്പോൾ മാറ്റി കൊടുത്തത്. അപ്പോൾ ഇതേ ഓയിലിലേക്ക് തന്നെ ഒരു ഉള്ളി ചെറുങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊരിഞ്ഞ് വരണ്ട. പകുതി വേവാകുമ്പം തന്നെ ബാക്കിയുള്ള തക്കാളിയും ക്യാപ്സിക്കവും എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ഒരു ചെറിയ തക്കാളിയും ഒരു ക്യാപ്സിക്കം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. അതും കൂടി സ്ക്വയറായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ നന്നായിട്ട് പൊരിഞ്ഞ് വരണ്ട. ഒരു ഹാഫ് വേവ് വെന്താൽ മതി. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മസാലപ്പൊടിയൊന്നും ചേർക്കണ്ട. നേരത്തെ ചിക്കനിൽ തന്നെ നമ്മൾ എല്ലാ മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ടായിനി. അപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂണ് ഹോട്ട് ആൻഡ് സ്വീറ്റിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹോട്ട് ആൻഡ് സ്വീറ്റിൻ്റെ സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർത്താൽ മതി. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റില്ല, നല്ല സ്പൈസി ആയിട്ടുള്ള ഫില്ലിങ്ങാണ്. അപ്പം ഈ സമയം കൊണ്ട് നമുക്ക് ബന്ന് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് എടുക്കുന്ന സമയത്ത് അത് പൊങ്ങി വന്നത് കുറച്ചും കൂടി അങ്ങനെ തന്നെ താണു പോവും. വീണ്ടും അത് പൊങ്ങി വരും. അപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ നടുഭാഗത്ത് അമർത്തി കൊടുക്കാം. ഒരു അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്കാണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത്, ഒരു സ്റ്റീമറിൻ്റെ തട്ടിലേക്ക്. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നുണ്ടെങ്കിൽ അപ്പച്ചെമ്പിൻ്റെ ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ അപ്പച്ചെമ്പിൻ്റെ തട്ടിലോ ഇതുപോലെ വെച്ചിട്ട് ഗ്ലാസിൻ്റെ അടിഭാഗത്ത് ഓയിൽ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് നടുഭാഗത്ത് മാത്രം കുത്തി കൊടുക്കാം. നടുഭാഗം പൊങ്ങി വരുന്നത് കൊണ്ടാണ് അതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പം ഇത് പൊത്തി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി അപ്പച്ചെമ്പിലും സ്റ്റീമറിലും ഇത് ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അടിയിൽ ഒരു പഴയ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ടോ ഒരു സ്റ്റീലിൻ്റെ പഴയ റിങ് വെച്ചിട്ടോ അതിൻ്റെ മേലെ ഒരു ട്രേയിൽ കേക്കെല്ലാം ഉണ്ടാക്കുന്ന ട്രേയിൽ ഇതുപോലെ ഈ ബന്ന് ഉണ്ടാക്കിയാലും പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ബന്ന് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് ഓയിൽ തടയി കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മേലേക്ക് ഈ നന്നായിട്ട് സ്റ്റീം ചെയ്ത ബന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ സ്റ്റീം ചെയ്ത ഉടനെ തന്നെ ഇങ്ങനെ തന്നെ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല സോഫ്റ്റ് ബന്നാണ്. അപ്പം ഞാനൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ വെച്ചിട്ട് ഗ്യാസ് അടുപ്പിൽ ചെറുങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ ഒരു മുട്ടൻ്റെ മഞ്ഞ നന്നായിട്ട് അടിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെള്ള എള്ള് മേലെ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അടിഭാഗം നന്നായിട്ട് നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ തിന്നാൻ ഇഷ്ടമില്ല ആളാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇല്ലെങ്കിൽ സ്റ്റീമറിലോ വേവിച്ചിട്ട് നല്ല സോഫ്റ്റ് ബന്നനെ അതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല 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 വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നടുഭാഗത്ത് കുഴിയാക്കി വെച്ചത് നമ്മൾ ഫില്ലിങ് വെക്കാനാണ്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഷീറ്റ് ചീസിൻ്റെ പകുതിയാണിത്. അതിൻ്റെ മേലേക്ക് 2 പീസാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് തക്കാളിയും ക്യാപ്സിക്കം എല്ലാം കൊണ്ട് അലങ്കരിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഞാൻ ക്യാപ്സിക്കം മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. മല്ലിച്ചപ്പോ എന്ത് വേണമെങ്കിലും ഒലിവോ എന്തും വേണമെങ്കിലും അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ചീസ് ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് പൊത്തി കൊടുക്കുന്നുണ്ട്. അപ്പം മൂടി വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും വേറൊരു ബന്നിൻ്റെ മേലേക്ക് ഇതേപോലെ ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം കട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളെന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരു 2 മിനിറ്റേ വേണ്ടൂ, ചീസ് നന്നായിട്ട് മെൽട്ടായിട്ട് വരും. അപ്പോൾ ഇതാ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്കൻ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സ്പൈസിയാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നല്ല ചൂടോടുകൂടി നല്ല സ്പൈസി മയോണൈസ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. മയോണൈസിൽ ചില്ലി ഫ്ലെക്സും കുരുമുളക് പൊടിയും ഒറിഗാനോയിലും ഇട്ടിട്ട് ഉണ്ടാക്കിയ മയോണൈസാണ് ഇതിൻ്റെ മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാഹ്.